ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ചിക്കൻ വേവിച്ചിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഗ്രേവിയാണ്. എല്ലാവരും ചെയ്യുന്നത് തന്നെ ആയിരിക്കും, പക്ഷേ ഞാനിതെങ്ങനെ ചെയ്യുമെന്ന് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ചിക്കൻ വെച്ചിട്ടുള്ള ഒരു മസാല, അതാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് വേഗം പോയി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 സ്പൂൺ മുളക് പൊടി എരിവുള്ളത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്. ഇതെല്ലാം കൂടെ പുരട്ടി ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തനിയെ വേവിച്ചെടുക്കണം. ഇതിലേക്ക് മെയിനായിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ കാഷ്യൂനട്ട്. ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതൊരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം. പിന്നെ അതിലേക്ക് ഒരു 4 സബോള, 2 തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, 2 പച്ചമുളക്, ഇതെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ചിക്കനെല്ലാം പുരട്ടിയിട്ട് 10 മിനിറ്റ് വെച്ചിട്ട് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. ഇപ്പം നമ്മുടെ ചിക്കനെല്ലാം വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് വേവിക്കാൻ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടി ഉള്ളി വഴറ്റാനുള്ള ഒരു പാത്രം വെക്കാം. ഇപ്പം ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയെല്ലാം എടുക്കേണ്ടത് റിഫൈൻഡ് ഓയിൽ ഉണ്ടാക്കണതാണ് നല്ലത്. ഇതിലേക്ക് നമ്മൾ എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് പെരിഞ്ജീരകം, വലിയ ജീരകമില്ലേ, അത് നമ്മൾ കുറച്ച് ചേർത്ത് കൊടുക്കുക. നല്ലൊരു മണം കിട്ടും. ആദ്യമേ ഈ പെരിഞ്ജീരകം നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അത് നന്നായി ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ സവോള ഉണ്ടല്ലോ, നമ്മൾ കോഴിമുട്ടയ്ക്ക് അരിയില്ലേ, ഇന്ന പോലെ അരിഞ്ഞ് വെച്ച സവോളയും 2 പച്ചമുളകും അതും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഈ പച്ചമുളകും ഈ ഉള്ളിയും കൂടെ എത്രത്തോളം നന്നായി വഴണ്ടി വരുന്നോ അത്രത്തോളം നമ്മുടെ ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ അത് വഴണ്ടാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ഗ്രേവി വെക്കുകയാണെങ്കിലും സവോള നന്നായി വഴറ്റിയെടുക്കണം. അപ്പോഴാണ് അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാക്കുക. ഇപ്പം നമ്മുടെ സവോളയെല്ലാം നന്നായി ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി കൊടുത്തിട്ടുണ്ട്, 2.5 സ്പൂണ്. അതുപോലെ എരിവുള്ള മുളക് പൊടി 1 സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഗ്രേവിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതില്ലെങ്കിൽ നിങ്ങൾ സാധാരണ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. കാശ്മീരി മുളക് പൊടി ഞാൻ 1 സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല, അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ചതച്ച് വെച്ചിട്ടില്ല നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടല്ലോ, അതുകൂടെ നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം വഴറ്റിയെടുത്തതിന് ശേഷം ഇതിൻ്റെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ തക്കാളി ഉണ്ടല്ലോ അതുകൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വേണം അതിൻ്റെയും പച്ചമണം മാറണം. അപ്പോൾ നമ്മൾ ഇതാദ്യം വഴറ്റി പച്ചമണം മാറട്ടെ, എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. നമ്മൾ അരച്ച് വെച്ച 2 തക്കാളി ഉണ്ടല്ലോ അതുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെയും പച്ചമണം മാറാനും ഒരു ചെറുതായിട്ടൊരു എണ്ണ തെളിയാനും നമ്മൾ വിട്ടു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കണം. ഇപ്പം നമ്മുടെ തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളിയും മുളകിൻ്റെ എല്ലാം ചുവയെല്ലാം മാറി വൃത്തിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് 1/4 വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കനില്ലേ ആ ചാറോടുകൂടി അങ്ങനെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഈ ഗ്രേവിയിൽ കിടന്ന് ഈ ചിക്കനും ഗ്രേവി എല്ലാം കൂടെ നന്നായി ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇതിൽ കിടന്ന് ഒന്ന് വേവുമ്പോൾ നമ്മുടെ ചിക്കൻ ഇത്തിരിയും കൂടെ ടേസ്റ്റ് നല്ലോണം കൂടും. അപ്പോൾ 1/4 വേവ് വേവിച്ചതിന് ശേഷം നമ്മൾ ചിക്കനെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതിലേക്ക് കുരുമുളകോ ജീരകപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. ഇതിലിപ്പോൾ ഈ ഗ്രേവിക്ക് ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതില്ലാണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക, പക്ഷെ ഞാനതൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. ഇനി അടച്ച് വെച്ച് നന്നായി ഒന്ന് വേവും വരെ നമുക്ക് കാത്തിരിക്കാം. ഇപ്പം നമ്മുടെ ഗ്രേവി നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, എന്നാലും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വരുള്ളൂ. ഇപ്പം നമ്മൾ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ കറിക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കാൻ നല്ലത് നാന്, ചപ്പാത്തി, റൈസ് ഇതൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഗ്രേവിയിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ കാഷ്യൂനട്ട് ഉണ്ടല്ലോ അതുകൂടെ ചേർത്ത് കൊടുക്കുക. മെയിനായിട്ട് ഈ കാഷ്യൂനട്ട് നമ്മൾ ചേർക്കണം, അപ്പോഴാണ് നമ്മുടെ ഗ്രേവിക്ക് നല്ല ടേസ്റ്റ്, നല്ല സൂപ്പറായിട്ടുള്ളൂ. ഈ ഗ്രേവിക്ക് നമ്മൾ കാഷ്യൂനട്ട് ചേർക്കുമ്പോൾ ഇതിൻ്റെ കളറും ടേസ്റ്റും തന്നെ നല്ലൊരു വ്യത്യാസം ഉണ്ടാകും. ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കണം, നല്ല സൂപ്പർ കറിയാകും. നിങ്ങൾക്കിനിപ്പോൾ കാഷ്യൂനട്ട് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഫ്രഷ് ക്രീമും ഇല്ല കാഷ്യൂനട്ടും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ പശുവും പാലില്ല, നല്ല ചൂടാക്കിയ പശുവും പാല്, അത് ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. ഞാൻ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, എനിക്ക് കുറച്ചുകൂടെ ഗ്രേവി വേണം. ഞാനിത് പുലാവിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഗ്രേവി അതിനനുസരിച്ച് എടുക്കുക. അപ്പോൾ എടുക്കുമ്പോൾ നമ്മളെപ്പോഴും കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിലേക്ക് ഞാൻ 1 സ്പൂണ്
ഗരം മസാല മാർത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇത് ചേർത്താൽ നല്ല ടേസ്റ്റ് കൂടും. ഒരു സ്പൂണ് പഞ്ചസാര അതുകൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുക്കുമ്പോഴും അതും നമ്മുടെ കാഷ്യൂനട്ടും ഇത് രണ്ടുമാണ് ഇതിൽ ഏറ്റവും കൂടുതൽ സൂപ്പറായിരിക്കുന്നത്. പിന്നെ നമ്മളൊരു ഐറ്റവും കൂടെ ചേർക്കുന്നുണ്ട്. അത് നമ്മുടെ കസ്തൂരി മേത്തി അതുകൂടെ ചേർക്കണം. അത് ചേർക്കുമ്പോൾ നമ്മുടെ ഗ്രേവിക്ക് ഒരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ വരും. അത് നമ്മൾ കയ്യിലിട്ട് നന്നായി ഒന്ന് കശിക്കിയതിന് ശേഷം അതുകൂടെ ചേർത്ത് കൊടുക്കുക. ഇത് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, പക്ഷേ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും തീർച്ചയായും ചേർക്കണം. അപ്പോഴാണ് കറിക്ക് ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലാകുക. അപ്പോൾ ഇങ്ങനെയൊന്നും ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കണം. നമ്മുടെ റൈസിനും ചപ്പാത്തിക്കും പുലാവിനും പിന്നെ അതുപോലെ നമ്മുടെ നാനിനൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അതിലേക്ക് ആവശ്യത്തിന് മല്ലിത്തല ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ എല്ലാ ചേരുവകളും ചേർത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഗ്രേവി കാണാൻ തന്നെ നല്ല കളറുണ്ട്. പക്ഷേ ഇതിൽ കാണുമ്പോൾ ഫോണിൽ കാണുമ്പോൾ അത്ര കളറില്ല, പക്ഷേ നേരിട്ട് കാണാൻ നല്ല സൂപ്പർ കളറാണ്. ഇപ്പോൾ നമ്മുടെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരും വരെ നന്ദി, നമസ്കാരം.